ഇന്ന് വൈകുന്നേരം 4 മണിയോടെ കൊച്ചിയിൽ പെയ്ത മഴ ഇടപ്പള്ളിയെ അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിൽ മുക്കുക തന്നെ ചെയ്തു. 2 മണിക്കൂറോളമായി തോരാതെ പെയ്ത മഴ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനെ കടൽ പോലെയാക്കി. കാൽനട യാത്രക്കാരാണ് കൂടുതൽ വെട്ടിലായത്. റോഡിന് വശത്തുള്ള കുഴികളോ ഡ്രെയിനേജ് മൂടിയോ ഒന്നും തന്നെ കാണാൻ പറ്റാത്ത വിധം വെള്ളം കൊണ്ട് മൂടി. മെട്രോ പില്ലർ നമ്പർ 384, 385 മുന്നിലുള്ള ബസ് സ്റ്റോപ്പ് ജംഗ്ഷനിൽ യാത്രക്കാർ കുടുങ്ങുകയാണ് ചെയ്തത്. ഇതിനു മുമ്പും മലയാളി മീഡിയ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ഒരു മഴ പെയ്താൽ കൂടി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണ് ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ ബസ് സ്റ്റോപ്പും പരിസരവും. എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കക്കൂസ് മാലിന്യങ്ങളിൽ ചവിട്ടി നടക്കേണ്ട ഗതികേട് സാധാരണക്കാരനായ ജനങ്ങൾക്ക് എന്നും നേരിടേണ്ടി വരും. മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം നമുക്ക് കാഴ്ചകൾ.